നമസ്കാരം. കാശ്മീരിൽ തീവ്രവാദികളുടെയും പാകിസ്ഥാൻ തീവ്രവാദികളുടെയും രാജ്യവിരുദ്ധരുടെയും ഒന്നും കളി നടക്കാതായിട്ട് കുറച്ച് ദിവസമായി. ഇതിനിടയിലും ഈ കോവിഡ് കാലത്തിനിടയിലും കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ പാകിസ്ഥാൻ ഭീകരന്മാർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സൈന്യം ഇന്ത്യൻ സൈന്യം വധിച്ചത് 9 തീവ്രവാദികളെയാണ്. ഇന്നലെയും ഇന്നുമായി രൂക്ഷമായ ഏറ്റുമുട്ടലാണ് മേഖലയിൽ നടന്നത്. ഹിസ്ബുൾ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയിലെ അംഗങ്ങളാണ് മരിച്ചത് ഈ 9 പേരും എന്ന സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ലോക്ക്ഡൌൺ കാലഘട്ടത്തിലും ഭീകരരോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളാണ് ഇന്ത്യൻ സൈന്യം കൈക്കൊള്ളുന്നത്. കാശ്മീരിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടെ കാശ്മീരികളുടെ സുരക്ഷ, കാശ്മീർ പ്രദേശത്തിൻ്റെ സുരക്ഷ എല്ലാം സൈന്യം ഏറ്റെടുത്തിട്ട് മാസങ്ങളായി. കാശ്മീരിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാശ്മീർ ജനത സമാധാനത്തോടെ കഴിയുന്നു. അവിടെ വെടിയൊച്ചകളില്ല, ബോംബ് സ്ഫോടനങ്ങളില്ല. അവിടെ ഇതൊക്കെ നടത്താൻ വരുന്നവന്മാരെ അടിക്കടി കാലപുരിക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് കാശ്മീരിൽ നടക്കുന്നത്. കാശ്മീരിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവരൊക്കെ തന്നെ സന്ദർശനം നടത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ അവിടുത്തെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ചോദിക്കുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു. അവിടെ ഓരോ ദിവസത്തെയും കൃത്യമായ അവലോകനങ്ങൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പും കേന്ദ്ര പ്രതിരോധ വകുപ്പും IBയും ഒക്കെ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്യമായി സൈന്യത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ കാശ്മീരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ അടക്കം പ്രധാനപ്പെട്ട മേഖലകളിൽ ക്യാമ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് കാശ്മീർ. കാശ്മീർ ഇപ്പോഴാണ് ഇന്ത്യയുടെ ഭാഗമായത്. കാശ്മീർ ഇപ്പോഴാണ് യഥാർത്ഥ കാശ്മീരായത്. എന്നിട്ടും അവിടെ ചൊറിയാൻ വരുന്ന തോക്കും ബോംബും പൊക്കി പിടിച്ച് ചൊറിയാൻ വരുന്ന ഹിസ്ബുൾ മുജാഹിദിൻ്റെയും അതുപോലെയുള്ള തീവ്രവാദ സംഘടനകളുടെയും ഒക്കെ പ്രവർത്തകർ, ക്രൂരന്മാരായ ഭീകരവാദികൾ അടിക്കടി കാലപുരിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാത്ത പ്രവർത്തനമാണ് ഇന്ത്യൻ സൈന്യം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മഹാമാരിയുടെ ഈ ആപൽഘട്ടം മുതലെടുക്കാനാണ് ഈ ഭീകരന്മാർ ശ്രമിക്കുന്നത്. പ്രദേശത്ത് ഇത്തരത്തിൽ ലോക്ക്ഡൌൺ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ മറ്റ് നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായി എന്താണ് അവിടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ, ഈ സൈനിക നടപടികൾ ഏകോപിപ്പിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയാണ് ഇവന്മാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷേ കൃത്യമായി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും വരുന്നവന്മാരെ അന്നേരം തന്നെ ചുട്ടുകൊല്ലാനും തയ്യാറായി ഇന്ത്യൻ സൈനികർ, ധീരന്മാരായ ഇന്ത്യൻ സൈനികർ അവിടെ കാവലുണ്ട് എന്ന കാര്യം ഈ പൊട്ടന്മാർക്കറിയില്ലേ, ഈ മണ്ടന്മാർക്കറിയില്ലേ? ഇവന്മാർക്ക് കയ്യിൽ ബോംബും തോക്കുമൊക്കെയുള്ളൂ, കയ്യിൽ ആയുധമേ ഉള്ളൂ, തലയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 9 പേരെയാണ്, 9 ഭീകരവാദികളെ, തീവ്രവാദികളെയാണ് ഇന്ത്യൻ സൈന്യം ചുട്ടുകൊന്നത്. ഇനിയും ഇവിടെ ചൊറിഞ്ഞുകൊണ്ടുവന്നാൽ ഇമ്രാൻഖാന്റെ ഭീകരവാദികൾ, നുഴഞ്ഞുകയറ്റക്കാർ, ഹിസ്ബുൾ മുജാഹിദീനായാലും എന്ത് തേങ്ങാക്കൊലയായാലും ഇവിടെ കാലുകുത്താൻ സമ്മതിക്കില്ല. ഇവിടെ കാലുകുത്തി കഴിഞ്ഞാൽ ഒരുപോക്കായിരിക്കും പോകുന്നത്, പിന്നെ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ 72 കൂറിമാരെയും മദ്യപ്പുഴയും ഒക്കെ കിട്ടുമെങ്കിൽ, ഇനി അതാഗ്രഹിച്ചാണ് വരുന്നതെങ്കിൽ തീർച്ചയായും വന്നുകൊള്ളൂ. തീർച്ചയായും കൂറിമാരെയും മദ്യപ്പുഴയും ഒക്കെ തയ്യാറാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യ സഹായം ചെയ്തു തരും, ഇന്ത്യൻ ആർമി സഹായം ചെയ്തു തരും. ചുട്ട് അരിപ്പയാക്കി പറഞ്ഞ് മേലോട്ട് വിടും. അപ്പോൾ പിന്നെ കൂറികളെയും കിട്ടും, മദ്യപ്പുഴയും കിട്ടും, സമാധാനത്തോടെ അവിടെ കഴിയാമല്ലോ. അങ്ങനെ വിചാരിച്ചാണ് വരുന്നതെങ്കിൽ വന്നുകൊള്ളൂ. അല്ലാതെ ഇവിടെ കയറി ചൊറിയാനും ഭീകരപ്രവർത്തനം നടത്താനുമാണ് കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്നതെങ്കിൽ, നിങ്ങൾക്കറിയാം ഇത് പണി കിട്ടുന്ന പണിയാണ് എന്നറിയാം, എന്നാലും വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. തീവ്രവാദികളെ ഇതേ പറയാനുള്ളൂ, ഭീകരവാദികൾ ജാഗ്രത. ഇനി ഇത് പറഞ്ഞു എന്ന് വിചാരിച്ച് ഇവന്മാർ ജാഗ്രതയാകണം എന്നൊന്നുമില്ലല്ലോ. അവന്മാർ ഇനിയും വരും, ഇനിയും ഇന്ത്യൻ സൈന്യം അതിന് തക്കതായ മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.